പച്ച പപ്പായ കൊണ്ട് ചോറിൻ്റെ കൂടെ കഴിക്കാനായിട്ട് നല്ലൊരു എളുപ്പത്തിലുണ്ടാക്കാൻ പറ്റണ നല്ല സ്വാദുള്ള ഒരു ഒഴിച്ചുകറി കണ്ടാലോ. ഇതെൻ്റെ അമ്മയുടെ വീട്ടിലുണ്ടായ പപ്പായയാണ്. ചെടിയിൽ നിന്ന് ഫ്രഷായിട്ട് പറിച്ചെടുത്ത് കൊണ്ടുവന്നതാണ്. ഇനി ഇതിൻ്റെ തോലൊക്കെ കളഞ്ഞ് ചെറിയ കഷ്ണങ്ങളായിട്ട് മുറിച്ചെടുത്ത് വെക്കണം. ഈ പപ്പായയുടെ പകുതി പോർഷനാണ് ഞാൻ കറിക്കായിട്ട് ഉപയോഗിക്കുന്നത്. ഇനി ഒരു കുക്കർ എടുത്ത് അതിലേക്ക് 1/2 കപ്പ് തോരപ്പരിപ്പ് ഇട്ട് കൊടുക്കാം. പപ്പായ കഷ്ണങ്ങളിടാം. ഒരു വലിയ സവാള നീളത്തിൽ മുറിച്ചതും 2 പച്ചമുളകും ഉപ്പും കൂടെ ഇട്ട് കൊടുത്തിട്ട് ആവശ്യത്തിന് വെള്ളം ഒഴിച്ചിട്ട് അടച്ച് വെച്ച് 2 വിസിലിന് വേവിച്ചെടുത്താൽ മതി. 2 വിസിലാവുമ്പോഴേക്കും കറക്റ്റായിട്ടുള്ള വേവായിരിക്കും. ഇനി ഒരു അരപ്പുണ്ടാക്കണം. അതിനായിട്ട് ഒരു ചെറിയ തേങ്ങയുടെ 1/2 മുറി എടുത്തിട്ടുണ്ട്. പിന്നെ ഒരു 5 ചെറിയുള്ളി, 1/2 ടീസ്പൂൺ ജീരകം, 1/2 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 1 ടീസ്പൂൺ മുളക് പൊടി. എരിവിന് ആവശ്യമുള്ള മുളക് പൊടി എടുക്കാം കേട്ടോ നിങ്ങൾക്ക്. ഇനി ഇത് നന്നായിട്ട് അരച്ചെടുത്ത് വരണം. അപ്പോൾ അത് അരച്ചെടുത്ത് കൊണ്ടുവന്നിട്ടുണ്ട്. സ്റ്റൗ ടോപ്പിൽ ഒരു ചട്ടി വെച്ചിട്ട് അതിലേക്ക് മാറ്റുകയാണ് കേട്ടോ പരിപ്പും കഷ്ണങ്ങളും. അതിനുശേഷം അരച്ച് വെച്ചതും ഇതിലേക്ക് ചേർത്ത് കൊടുക്കുകയാണ്. അപ്പോൾ മിക്സി ജാറിൽ കുറച്ചുകൂടെ വെള്ളം ഒഴിച്ചിട്ട് അതും കൂടെ ഒഴിച്ചു കൊടുക്കാം. പിന്നെ കുറച്ചുകൂടെ ഉപ്പ് വേണം. നമ്മൾ ഓൾറെഡി വേവിക്കാനായി ഉപ്പിട്ടിട്ടുണ്ടെങ്കിലും അത് പോരാ. ഇനി ഇതെല്ലാം കൂടെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കണം. ഇനി ഇതൊരു മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് ചെറിയ തിള വരണ വരെ വേവിച്ചെടുക്കണം. അപ്പോൾ അത് അകത്തുനിന്ന് ചെറിയ തിള വരാനായിട്ട് തുടങ്ങിയിട്ടുണ്ട്. ഒന്നും കൂടെ മിക്സ് ചെയ്ത് കൊടുത്ത ശേഷം ഇത് മാറ്റിയിട്ട് താളിക്കാനായിട്ട് വയ്ക്കാം. ഇനി താളിക്കാനായിട്ട് 1 ടീസ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. 1 ടീസ്പൂൺ കടുക് ഇട്ട് കൊടുക്കുക. കടുക് നന്നായിട്ട് പൊട്ടി വരുന്ന സമയത്ത് അതിലേക്ക് 2-3 ചെറിയുള്ളി വട്ടത്തിൽ അരിഞ്ഞതും 2 വറ്റൽമുളകും കുറച്ച് കറിവേപ്പിലയും ഇട്ടിട്ട് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കണം. ഇനി കറിയിലേക്ക് ഇട്ട് കൊടുക്കാം. അപ്പോൾ ഞാനിവിടെ കുറച്ച് തിക്കായിട്ടുള്ള ഒരു ഗ്രേവിയാണ് ഉണ്ടാക്കിയെടുത്തത്. നിങ്ങൾക്ക് എങ്ങനെയാണോ ഇഷ്ടം അതിനനുസരിച്ച് ചെയ്യാം. ഇതുപോലുള്ള സൂപ്പർ റെസിപ്പീസിനായിട്ട് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുതേ.